ഈ ആത്മഹത്യ ചെയ്യണമെന്നൊരു താല്പര്യം ഉണ്ടെങ്കിൽ എവിടെയെങ്കിലും പോയി റൂം എടുത്ത് ആത്മഹത്യ ചെയ്യാൻ പാടില്ലേ? ഈ ക്വാർട്ടേഴ്സിലേക്ക് തന്നെ പോകേണ്ട ആവശ്യമുണ്ടോ? നിലവിലെ ക്വാർട്ടേഴ്സിന്റെ ചാവി എങ്ങനെ കിട്ടി ഇദ്ദേഹത്തിന്? ഇതൊരു പ്രസക്തമായ ചോദ്യമല്ലേ? നമസ്കാരം. അഡീഷണൽ ഡിസ്ട്രിക്ട് മജിസ്ട്രേറ്റ് ആയിരുന്ന നവീൻ ബാബുവിന്റെ മരണം നമ്മളെല്ലാവരെയും ആകെ വിഷമത്തിലാക്കി എന്നുള്ളതാണ് ഒരു പരമാർത്ഥം. ഇപ്പോൾ അദ്ദേഹത്തിന്റെ മരണം കൊലപാതകമാണെന്ന സംശയത്തെ ഊട്ടിയുറപ്പിക്കുന്ന സാഹചര്യ തെളിവുകളൊക്കെ പങ്കുവെച്ച നവീൻ ബാബുവിന്റെ പിതാവ് കിട്ടൻ മാസ്റ്ററുടെ അടുത്ത സുഹൃത്തായ ജിജി വൈദ്യൻ എത്തിയിരിക്കുകയാണ്. റാന്നിയിൽ സ്കൂൾ മാഷായിരുന്ന കാലം മുതൽക്ക് കൃഷ്ണൻ നായർ എന്ന കിട്ടൻ സാറിനെ ജിജി വൈദ്യന് അടുത്തറിയാം. പെരുമാറ്റം കൊണ്ടും സ്വഭാവം കൊണ്ടും ഉയർന്ന നിലവാരം പുലർത്തിയിരുന്ന അദ്ദേഹത്തെ ഒരാളുടെ മകന് ഇത്തരത്തിലൊരു ആരോപണം നേരിടുമ്പോൾ, അതുണ്ടാകുമ്പോൾ വിശ്വസിക്കാൻ പ്രയാസമാണെന്നാണ് വൈദ്യർ പറയുന്നത്. നവീനെ മനഃപൂർവ്വം കുടുക്കിയതാണെന്നും അദ്ദേഹത്തിന്റെ മരണം വെറുമൊരു ആത്മഹത്യയായി തള്ളിക്കളയാനാകില്ലെന്നുമാണ് വൈദ്യർ കൂട്ടിച്ചേർത്ത് പറയുന്നത്. സ്വാഭാവികമായിട്ടും ക്വാർട്ടേഴ്സിന്റെ താക്കോൽ കൈമാറിയതിന് ശേഷമായിരിക്കും പത്തനംതിട്ടയിലേക്ക് പോകാൻ നവീൻ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിട്ടുണ്ടാവുക എന്ന് പറയുന്നു. അങ്ങനെ ക്വാർട്ടേഴ്സ് പൂട്ടിപ്പോയ നവീൻ ബാബു തിരികെ എത്തിയപ്പോൾ എങ്ങനെയാണ് താക്കോൽ കിട്ടിയിട്ടുണ്ടാവുക എന്നാണ് വൈദ്യർ ചോദിക്കുന്നത്. കണ്ണൂരിൽ നിന്നും വിട്ടുപോകാൻ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയ നവീൻ തിരികെ ചെന്നത് ആത്മഹത്യ ചെയ്യാൻ മാത്രം ആയിരിക്കും എന്നാണ് പറയുന്നത്. അതെങ്ങനെയാണ് ശരിയാകുന്നത്? രാത്രി 11 വരെ വീട്ടുകാരോട് വളരെ സന്തോഷത്തോടെയാണ് നവീൻ ബാബു സംസാരിച്ചത്. റെയിൽവേ സ്റ്റേഷൻ വരെ എത്തിയ ആൾ മരിക്കാൻ വേണ്ടി മാത്രം ക്വാർട്ടേഴ്സിലേക്ക് തന്നെ പോയത് എന്തിനാണ്? അങ്ങനെ പല സംശയങ്ങളും ചെന്ന് നിൽക്കുന്നത് നവീൻ ബാബുവിൻ്റെത് ഒരു ആസൂത്രിത കൊലപാതകമാണ് എന്ന ഉത്തരത്തിലേക്ക് തന്നെയാണെന്നാണ് ജിജി വൈദ്യർ പറയുന്നത്. അതല്ലാതെ മറ്റൊരു തരത്തിലും ഇതിനെ സാധൂകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമേയല്ല. അദ്ദേഹം അത്തരത്തിലുള്ള ഒരു ആരോപണങ്ങളിൽ ഉൾപ്പെടുന്ന ആളെയല്ല എന്ന് ജിജി വൈദ്യൻ പറയുന്നു. എന്തായാലും ജിജി വൈദ്യൻ പറയുന്നതിൽ ചില കാര്യങ്ങളുണ്ട്, സുപ്രധാനമായ കാര്യങ്ങൾ തന്നെയാണ്. അത് ഏതൊരു മലയാളിയുടെ മനസ്സിലും ഉയർന്നു പൊങ്ങുന്ന ചോദ്യങ്ങളും കൂടിയാണ് അദ്ദേഹത്തിന്റെ ആ വെളിപ്പെടുത്തലിലേക്ക്. ഈ നവീൻ ബാബുവിന്റെ അച്ഛനെ കൃഷ്ണൻ നായർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഇവിടെ ഞങ്ങളെ വിളിച്ചോണ്ടിരുന്ന കിട്ടൻ സാർന്ന. അപ്പൊ ഇദ്ദേഹം ഇവിടെ ഈ റാന്നിയില് ഒരു സ്കൂളിലാണ് ജോലി ചെയ്തോണ്ടിരുന്നത്. അവിടുന്ന് റിട്ടയർഡ് ആയി കഴിഞ്ഞപ്പോ പിന്നെ അടിമാലിലെ ശ്രീ വിവേകാനന്ദ ഇംഗ്ലീഷ് മീഡിയം സ്കൂളില് ദീർഘകാല ഹെഡ് മാസ്റ്റർ ആയിട്ടിരുന്നത്. അങ്ങനെ ഈ നവീൻ സാറിന്റെ അച്ഛനെ നമുക്ക് പരിചയമുണ്ട്. നല്ലൊരു മനുഷ്യനായിരുന്നു. നല്ലൊരു മനുഷ്യനായിരുന്നു. കാരണം എന്താ വെച്ചാൽ അവരുടെ കുടുംബപശ്ചാത്തലം നോക്കിക്കഴിഞ്ഞാലും മറ്റുള്ളവരുടെ അടുത്തേക്കുള്ള സമീപനം നോക്കിയാലും ആള് വളരെ ജെന്യുവൻ ആയിരുന്നു. അല്ലാണ്ട് ഇപ്പൊ ഒരു കൈ അദ്ദേഹത്തിന്റെ മകൻ ഒരു കൈക്കൂലി കേസിലൊന്നും പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് വിശ്വസിക്കാൻ പറ്റുന്ന കാര്യമല്ല. അത് ഈ നവീൻ ബാബു നമുക്ക് യാതൊരു പരിചയമില്ല. കിട്ടുന്ന സാറിന് നല്ല പരിചയമായിരുന്നു. ഇപ്പൊ ഉണ്ടായിട്ടുള്ള സംഭവ വികാസങ്ങളുടെ അടിസ്ഥാനത്തിലേ അതൊരു കൊലപാതകമാണെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ? അത് കൊലപാതകമാണെന്ന് വിശ്വാസം വരുന്നത് എന്നെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് ഈ സാഹചര്യ തെളിവിന്റെ അടിസ്ഥാനത്തിൽ നമുക്കത് പറയാൻ പറ്റുള്ളൂ. കാരണം എന്താന്ന് വെച്ചാല് ഈ ഒരു ADM റിട്ടയർഡ് ആയി കഴിഞ്ഞാല് ADM സ്വാഭാവികമായിട്ട് ഈ സർക്കാർ വാഹനം കൊടുക്കും, അതുപോലെ തന്നെ താമസിക്കാൻ ക്വാർട്ടേഴ്സ് കൊടുക്കും. അതുപോലെ തന്നെ ഇയാള് അവിടുന്ന് ട്രാൻസ്ഫർ ആയി കഴിഞ്ഞാൽ അടുത്ത ഓഫീസിലേക്ക് പോകുമ്പോഴ് നിലവിലുള്ള ഓഫീസിന്റെ ചാവിയും ആ ഓഫീസിന് അങ്ങനെ ഉപയോഗിച്ചോണ്ടിരിക്കുന്ന ഫയലുകളും അതുപോലെ തന്നെ തീർക്കാത്ത ഫയലുകളും അതുപോലെ സീല് അതുപോലെ ക്വാർട്ടേഴ്സ് ഉണ്ടെങ്കിൽ ക്വാർട്ടേഴ്സിന്റെ താക്കോൽ ഇതെല്ലാം കൂടെ കൂടി കൊടുത്തിട്ടാണല്ലോ ഇവരുടെ സാധനങ്ങൾ പാക്ക് ചെയ്ത് ഇത് പൂട്ടി ഏൽപ്പിക്കേണ്ടോട് ഏൽപ്പിച്ചിട്ടാണല്ലോ ഇദ്ദേഹം അടുത്ത സ്ഥലത്ത് പോയി ജോയിൻ ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ പോയ സമയത്ത് ഇപ്പൊ ഈ കണ്ണൂര് കളക്ടറേറ്റിലെ ഡ്രൈവർ പറയുന്നു, ഡ്രൈവറാണ് കൊണ്ടുവന്ന് മുനീശ്വരൻ കോവിലിന്റെ ഫ്രണ്ടിൽ ഇറക്കി വിട്ടിരുന്നത്. അത് വൈകിട്ട് ഏതാണ്ട് ഒരു 6 മണിയോടുകൂടി അവിടുന്ന് സാധനങ്ങൾ പാക്ക് ചെയ്തു 8:15 മലബാർ എക്സ്പ്രസിന് കയറാൻ വേണ്ടിയാണ് പോകുന്നതെന്ന് പറയുന്നു. അപ്പൊ ആ മുനീശ്വരൻ കോവിലിന്റെ ഫ്രണ്ടിൽ വന്നു കഴിഞ്ഞപ്പോ അവിടെ ഇറങ്ങണമെന്ന് പറഞ്ഞു അദ്ദേഹത്തിന്റെ ലഗേജുമായിട്ട് അവിടെ ഇറങ്ങി. അപ്പൊ ഈ ഓഫീസിന്റെ ചാവി നിലവില് ഇദ്ദേഹം ഏൽപ്പിക്കേണ്ടടുത്ത് ഏൽപ്പിച്ചിട്ടായിരിക്കുമല്ലോ, അല്ലെങ്കിൽ താമസിച്ചുകൊണ്ടിരുന്ന ഈ ഗസ്റ്റ് ഹൗസിന്റെ ചാവി ഏൽപ്പിക്കേണ്ടടുത്ത് ഏൽപ്പിച്ചിട്ടായിരിക്കുമല്ലോ ഇദ്ദേഹം അവിടുന്ന് യാത്ര തിരിച്ചത്.
പിന്നെ തിരിച്ചുപോയി അവിടെ ആ റൂമിൽ ആത്മഹത്യ ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഒരു ആത്മഹത്യ ടെൻഡൻസി മനുഷ്യന്റെ കയ്യിൽ ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ മനസ്സിൽ ഉണ്ടായിരുന്നെങ്കിൽ, തിരിച്ചുപോയി ആത്മഹത്യ ചെയ്യണമെങ്കിൽ എങ്ങനെ ഇദ്ദേഹത്തിന് ചാവി കിട്ടി? അതാണ് സാഹചര്യത്തിൽ ചോദിച്ചത്. അല്ലെങ്കിൽ ആ റൂം ചവിട്ടിപ്പിടിക്കണം, ചവിട്ടിപ്പിടിച്ചതിന്റെ ലക്ഷണങ്ങൾ അവിടെ കാണാനില്ല എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ പിന്നെ അടുത്തൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു ആത്മഹത്യ ടെൻഡൻസി ഉള്ള മനുഷ്യൻ അങ്ങനെയാണെങ്കിൽ രാത്രി 11 മണി വരെ വീട്ടിലേക്ക് വിളിച്ച് സംസാരിച്ചു എന്ന് പറയുന്നു. ട്രെയിനെ കയറിയതായിട്ട് ഇദ്ദേഹം സംസാരിക്കുന്നു. പിന്നെ ഈ ആത്മഹത്യ ചെയ്യണമെന്നൊരു താല്പര്യം ഉണ്ടെങ്കിൽ എവിടെയെങ്കിലും പോയി റൂം എടുത്ത് ആത്മഹത്യ ചെയ്യാൻ പാടില്ലേ? ഈ ക്വാർട്ടേഴ്സിലേക്ക് തന്നെ പോകേണ്ട ആവശ്യമുണ്ടോ? നിലവിൽ ക്വാർട്ടേഴ്സിന്റെ ചാവി എങ്ങനെ കിട്ടി ഇദ്ദേഹത്തിന്? ഇതൊരു പ്രസക്തമായ ചോദ്യമല്ലേ? ഈ ഒരു സാഹചര്യത്തിലാണ് ചോദിച്ചത്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഡ്രൈവർ കാറ് കളക്ടറേറ്റിൽ കൊണ്ടുപോയിട്ട് വെച്ചാൽ ഡ്രൈവർ അവിടെ നിന്ന് പോയി എന്ന് പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ ഈ ചെങ്ങന്നൂരിൽ നിന്ന് ഇദ്ദേഹത്തിന്റെ ഭാര്യയും മക്കളും ഇദ്ദേഹത്തെ കണ്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചു. ഇവരുടെ അമ്മാവനാണ് നേരെ വിളിച്ച് ഈ കളക്ടറെ വിളിച്ച് വിവരം പറയുക, അതുപോലെ തന്നെ കളക്ടർ ഡ്രൈവറുടെ അടുത്ത് പറയുകയും ചെയ്തപ്പോൾ ഇവർ രണ്ടുപേരും അവിടെ ചെന്ന് ക്വാർട്ടേഴ്സിന്റെ ഫ്രണ്ടിൽ ചെന്നപ്പോൾ ക്വാർട്ടേഴ്സിന്റെ വാതിൽ തുറന്നു കിടക്കുക. അപ്പൊ അകത്ത് കയറാൻ ഇവർക്ക് ഭയമാണെന്നാണ് ഡ്രൈവർ പറഞ്ഞത്. ഭയം ആയതുകൊണ്ട് സമീപത്തുള്ള ഞങ്ങളെ വിളിച്ച് അകത്ത് കയറ്റിയെന്ന് പറയണം. അങ്ങനെയാണ് ഇവർ ചെന്ന് തീർക്കുമ്പോഴാണ് ഇത് തൂങ്ങി നിൽക്കുന്നതായിട്ട് കണ്ടതെന്നാണ് പറയുന്നത്. ശരിയല്ലേ? ഹലോ ഹലോ. ആ പറഞ്ഞോളൂ. ഈ സാഹചര്യ തെളിവുകൾ കൊണ്ട് കെട്ടിത്തൂങ്ങി മരിക്കാൻ അയാൾക്ക് വീട്ടിലേ പോണ ആളാണ്, അയാള് ദീർഘകാലം വർക്ക് ചെയ്തുള്ള ഒരാളാണ്, പല പ്രശ്നങ്ങളും നേരിട്ട ഒരാളാണ്, ടിക്കറ്റ് എടുത്ത് ട്രെയിൻ കയറി യാത്ര പുറപ്പെട്ടു കുട്ടികളോട് സംസാരിച്ച ആളാണ്, പിന്നെ എങ്ങനെയാണ് അദ്ദേഹം ട്രെയിനിൽ നിന്ന് എങ്ങനെ തിരിച്ചു വന്നു? അതാണ് ചോദ്യം. ട്രെയിനിൽ നിന്ന് എങ്ങനെ തിരിച്ചു വന്നു? ട്രെയിനിൽ നിന്ന് എങ്ങനെ ഇദ്ദേഹം അവിടെ തിരിച്ചു വന്നു? അദ്ദേഹം ഇപ്പൊ ട്രെയിനിൽ കയറിയിട്ട് പിന്നെ ആത്മഹത്യ ചെയ്യണമെന്നുള്ള ചിന്താഗതി ആയിരുന്നു അദ്ദേഹത്തിന്റെ മനസ്സിലുണ്ടായിരുന്നത്? അദ്ദേഹത്തെ കൂടെ അനുഗമിച്ച മറ്റേ ബൈബര ഗുണ്ടകളോ അല്ലെങ്കിൽ ഇദ്ദേഹത്തെ ഏതെങ്കിലും പെണ്ണു കേസിൽ പെടുത്തി എന്ന് പറഞ്ഞിട്ടുള്ള വല്ല മെസ്സേജുകളോ, താഴെ ഇറങ്ങണം, അടുത്ത സ്റ്റേഷനിൽ ഇറങ്ങണം എന്ന് പറഞ്ഞിട്ട് പറഞ്ഞ, അല്ലെ ഭാര്യയെ അറിയിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഭീഷണികളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായോ എന്നുള്ള സംശയം പുറത്തു വന്നു. ചില റൂമേഴ്സ് എനിക്ക് അതുപോലെ വന്നിട്ടുണ്ട്. എന്താ അല്ല അത് അങ്ങനെ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിപ്പോ വേറൊരു കാര്യമുണ്ട്. അദ്ദേഹത്തിന്റെ കോൾ രജിസ്റ്റർ പരിശോധിച്ചാൽ മാത്രമല്ല നമുക്കത് പറയാൻ പറ്റുള്ളൂ. കാരണം പെണ്ണുങ്ങളെ കേൾക്കുന്നുണ്ട്, അത് എത്രമാത്രം ശരിയാവാം ഈ സാഹചര്യം കൊണ്ട്? അല്ല, സാഹചര്യം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, അവരുടെ കുടുംബ പശ്ചാത്തലം വെച്ച് ഇദ്ദേഹം ആത്മഹത്യ ചെയ്യുന്നൊരു മനുഷ്യനല്ല. ഇദ്ദേഹത്തിന്റെ അച്ഛനുമായിട്ട് നമുക്ക് നല്ല ബന്ധം ഉണ്ടായിരുന്ന ആളാണ്. അതെ, സുഹൃത്താണ്. അതുപോലെ തന്നെ ഇപ്പൊ എന്റെ വീടിന്റെ തൊട്ടടുത്ത് താമസിക്കുന്ന ഒരു പാർട്ടി, ഒരു അമ്മയും മോനും, ഇവര് രണ്ടുപേരാണ് അന്ന് ഈ വിവേകാനന്ദ സ്കൂളിന്റെ ബസ്സില് ആയയായിട്ട് പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ അവരുമായിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം ദീർഘനേരം സംസാരിച്ചു. അപ്പൊ അന്നേരം അവര് പറഞ്ഞു, ഒരു കാരണവശാലും കിട്ടണ സാറിന് ഒരു മോൻ ഇത് ചെയ്യാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞു. അത് തന്നെയല്ല, അപ്പൊ നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ അടിമാലില് തങ്കപ്പൻസ് ജുവലറി എന്ന് പറഞ്ഞിട്ടൊരു ജുവലറി ഉണ്ട്. അത് ഏതാണ്ട് ഇപ്പൊ ഒരു 60 വർഷം അടിമാലി പഴക്കമുള്ളതാണ് തങ്കപ്പൻസ് ജുവലറി. അപ്പൊ ഈ തങ്കപ്പൻസ് ജുവലറിയുടെ ആണ് ഈ വിവേകാനന്ദ സ്കൂള്. അവിടെ തങ്കപ്പൻസന്റെ മോൻ ശ്രീകാന്ത് ഉണ്ട്, അവരുടെയാണ് അടിമാലില് HP പമ്പ്. അപ്പൊ അവരോട് ചോദിച്ചാൽ ഇവരുടെ കുടുംബോത്സവത്തെ പറ്റി അറിയും. അല്ലാണ്ട് ഇപ്പൊ ഇദ്ദേഹത്തെ പെണ്ണുകേസി കുടുക്കി ഈ പറഞ്ഞാല് അവിടുന്ന് ട്രെയിനിൽ നിന്ന് തിരിച്ചിറക്കിക്കൊണ്ട് പോകുന്നു എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിക്കാൻ കഴിയില്ല. കാരണം അത് അങ്ങനെയുണ്ടെങ്കിൽ അത് വല്ല പിന്നെ എങ്ങനെയാള് വീണ്ടും അവിടെ എത്തി? ആ വീണ്ടും എങ്ങനെ അവിടെ എത്തി? ഈ ട്രെയിനിൽ കയറി 11 മണി വരെ സംസാരിച്ചാൽ അത് തന്നെയല്ല, ഇന്നല്ല വേറൊരു ന്യൂസിനകത്ത് ഞാൻ കണ്ടു, വെളുപ്പിന് 4 മണിക്ക് ഇദ്ദേഹം ഭക്ഷണം കഴിച്ചിട്ടുണ്ടെന്ന്. ഇദ്ദേഹത്തിന്റെ വയറ്റില് ഭക്ഷണം ദഹിച്ചിട്ടില്ല എന്ന് പോസ്റ്റ്മോർട്ടത്തില്. ആ അതെങ്ങനെ സംഭവിച്ചു? ആ ന്യൂസ് ചാനൽ ഏതാണെന്ന് വേണമെങ്കിൽ അങ്ങോട്ട് ഇട്ട് തരാം. ഓക്കെ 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 എന്നാ ശരി. ഓക്കെ.